ബാക്കി വിശേഷം അവിടുന്ന് കാണാം. നമ്മൾ പോകുന്നത് സ്റ്റേറ്റ് ബീച്ച് റിസോർട്ടിലാണ്. നമ്മൾ അവിടെ എത്തി ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുകയാണ്, ഇങ്ങനെ നടക്കുകയെന്ന്. നമ്മളിവിടെ എത്തി. എനിക്ക് എൻട്രി ഫീസ് 250 ഉണ്ടായത്. പക്ഷെ നമ്മൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല, കാരണം നമ്മൾ സെലിബ്രിറ്റീസ് ആയി. റിസോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫുഡിന് ഓർഡർ ചെയ്യാൻ കാറ്റലോഗ് നോക്കാം. Two veg is okay. One means 1/2 veg, hot and sour. Then 1/2 veg and 1/2 chicken. Okay. Sure. Can we go out? Sure. It's ready. We will. സത്യം പറഞ്ഞാൽ നമ്മളവിടെ പോയതിന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു പേരിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നതാണ്. നമ്മളിതാ എനിക്ക് അടിപൊളി സ്ഥലമല്ലോ, എന്ത് രസമാണ്, അടിപൊളി പ്ലേസ്, ഒന്നും പറയാനില്ല. നമ്മളിങ്ങനെ ഫുൾ ആസ്വദിക്കുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ പോയ ടൈമിൽ. ഫുൾ ഇങ്ങനെ ആസ്വദിക്കാൻ. ഷാനന്റെ എൻഗേജ്മെന്റ് ഇടുന്നാക്കാം അല്ലേ? നോക്കി ഇവിടുത്തെ ആംബിയൻസ് എല്ലാം എന്ത് രസം. ലൈക്ക് കപ്പിൾസിനെല്ലാം നല്ല ബെസ്റ്റ് പ്ലേസ് ആയത്. നല്ല രസമുണ്ടായിന്. സീ സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോസ് ആയെങ്കിലും എല്ലാം നല്ല അടിപൊളിയാണ്. ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് എന്താ പറയുക, കപ്പിൾസ് ആയിട്ടും എല്ലാവർക്കും എല്ലാ ആൾക്കാർക്കും വന്ന് സ്റ്റേ ചെയ്യാനും മൂടാക്കാനുള്ള സംഭവം തന്നെ അടിപൊളി. നീ ഒന്ന് അങ്ങോട്ട് കാണിച്ചോട്ടെ. സ്ഥലം ഊനാലൊക്കെ ഗായ്സ്. നമ്മളിങ്ങനെ നടക്കും. കറുത്ത ഊനാലുണ്ട്, ഉണങ്ങിയ മരത്തിന്റെ ഊനാലുണ്ട്, പോളിഷ് ചെയ്ത മരത്തിന്റെ പൊട്ടു ചിലപ്പോ. ആ നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ലേ, സെറ്റ് സ്ഥലം, മരെല്ലാം ഉണ്ട്. ഫോട്ടോ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലം. പിന്നെ നമുക്ക് പിന്നെ ഇത് ചെയ്യാം, ഏത് ബർത്ത്ഡേ പാർട്ടി, റിസപ്ഷൻ, എൻഗേജ്മെന്റ് എല്ലാം ഫുൾ പറ്റിയ വൈബുള്ള സ്ഥലം. ആൻഡ് ഫുഡിന് കുറച്ച് എക്സ്പെൻസീവ് ആണ് ഫുഡ് ഇവിടുത്തെ. നമ്മൾ സൂപ്പ് ഓർഡർ ചെയ്തു. ഒരാൾ ക്യാമറയിൽ മുഖം കാണിക്കൂല ഗൈസ്, ഒരാൾ എന്നിട്ട് നമ്മൾ ഫുഡിലൊക്കെ കഴിച്ചിട്ട് ഫുൾ സെറ്റപ്പായിട്ട് നല്ല ഫുൾ മസ്തായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. അവിടെ ഓട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടക്കുന്നുണ്ടായത്. അവിടെ കുറെ പൊട്ടന്മാരെല്ലാം എന്തെല്ലാം കളിക്കുന്നുണ്ടാവും. ഓട്ടോ പോയിട്ട് അവിടെ ഇറങ്ങും. ബൈ.